എൻ്റെ ഹാർട്ടിനെ ടച്ച് ചെയ്തൊരു കവിത. സംഗീതം സമീപത്തുകൂടി പോയിട്ടില്ലെങ്കിലും അപ്പർക്കുട്ടനാടുകാരിയായ എനിക്ക് ഈ 70+ ഈ കവിത ചൊല്ലാൻ തോന്നുന്നത് അതിനോടൊരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്തതുകൊണ്ടാണ്. എല്ലാവരും എൻ്റെ തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കണം. ഇതിൻ്റെ രചയിതാവിനെ മനസ്സാ നമിക്കുന്നു. വരാൽ. പാടത്തിനോരത്ത വീട്, ഓലമേഞ്ഞുള്ളൊരു വീട്. പാടത്തിനോരത്ത വീട്, ഓലമേഞ്ഞുള്ളൊരു വീട്. ആ കൊച്ചു സുന്ദര വീട്ടിൽ പൂനില പോലൊരു പൈതൽ. പൈതാലൊരു ദിനം പാടവരമ്പില് പട്ടം പറത്തിക്കളിക്കേ. പെട്ടെന്നരികിലെ താമര പൊയ്കയിൽ എന്തോ ഞൊടിക്കുന്ന ശബ്ദമെന്തെന്നവൻ നോക്കിയപ്പോൾ ഒരു പുള്ളി വരാലിനെ കണ്ടു. പുള്ളിതൻ ഓരത്ത് തുള്ളിക്കളിക്കുന്ന ചെല്ലക്കിടാങ്ങളെ കണ്ടു. ഇത്തിരി ദൂരെയാ കൈതക്കരികിലായി ചെമ്പൻ വരാലിനെ കണ്ടു. ചെമ്പനും പുള്ളിയും ചെല്ലക്കിടാങ്ങളും നീന്തിത്തുടിക്കുന്ന കണ്ടു. ആശ്ചര്യം പൂണ്ടര പൈതൽ പിന്നെ അയ്യോ പാർപ്പുകളെന്നു വിളിച്ചു കൂവി. അത് കേട്ടൊരു മനങ്ങോടി വന്നു, ക്ഷണം പാർപ്പിൻ്റെ നോർക്കങ്ങു ചൂണ്ടയിട്ടു. പുള്ളിതൻ ഉള്ളം ഭയന്നു പോയി, മക്കളെ ഓർത്തു ഭയന്നു പോയി. പിന്നെ ആ ചൂണ്ടയിൽ ചാടി വെട്ടി മക്കൾക്കു വേണ്ടി പിടഞ്ഞു വീണു. പിന്നെ ആ ചൂണ്ടയിൽ ചാടി വെട്ടി മക്കൾക്കു വേണ്ടി പിടഞ്ഞു വീണു. പിന്നെയും ചൂണ്ടാകുളത്തിൽ വീണു, ചെമ്പൻ വരാലും പിടഞ്ഞു വീണു. മക്കളതത്രയും അനാഥരായി, അനാഥരോ കണ്ടവയ്ക്കിരകളായി. അച്ഛനും അമ്മയും ഇല്ലയെങ്കിൽ നിശ്ചയം തീരുമീ പാർപ്പിനെ പോൽ. ഇങ്ങനെ ചിന്തിച്ച പൈതൽ വേഗം അച്ചമ്മയ്ക്കരികിലേക്കോടിയെത്തി. അച്ചമ്മ ഇനിയും പറയുകില്ലേ അച്ഛനും അമ്മയും എവിടെയെന്ന്? പരമാർത്ഥമിനിയും പറയുകില്ലേൽ അച്ചമ്മയോടു ഞാൻ മിണ്ടുകില്ല. കരയാതിരിക്കെൻ്റെ പൈതലേ നീ, പറയാം ഞാനൊക്കെയും കേട്ടുകൊള്ളുക. പരലോകം ഒരുപാട് ദൂരെയാണ്, അച്ഛനും അമ്മയും അവിടെയാണ്. പരലോകം ഒരുപാട് ദൂരെയാണ്, അച്ഛനും അമ്മയും അവിടെയാണ്. അകലെയാണെങ്കിലും ഒന്നുകൂടെ കണ്ണനെ കാണുവാൻ വന്നുകൂടെ. അച്ചമ്മയ്ക്കൊന്നു വിളിച്ചുകൂടെ, അരികിൽ വരുവാൻ പറഞ്ഞുകൂടെ. വിളിച്ചാൽ വിളിയങ്ങു കേൾക്കുമെങ്കിൽ വിളിക്കാതിരിക്കുമോ പൈതലേ ഞാൻ? പരലോകം ഒരുപാട് ദൂരെയാണ്, അച്ഛനും അമ്മയും അവിടെയാണ്. പരലോകം ഒരുപാട് ദൂരെയാണ്, അച്ഛനും അമ്മയും അവിടെയാണ്. ദൂരെയാണെങ്കിലും വരുമൊരിക്കൽ വെറുതെയാ പൈതൽ കിനാവു കണ്ടു. ദൂരെയാണെങ്കിലും വരുമൊരിക്കൽ വെറുതെയാ പൈതൽ കിനാവു കണ്ടു. പിന്നെ കിനാവിൻ സുഖത്തിലേറി പാവമാ പൈതൽ ഉറക്കമായി. പൈതൽ അച്ചമ്മയ്ക്കരികിൽ ഉറക്കമായി.